ഹലോ, വെൽക്കം ബാക്ക് ടു ഓൺലൈൻ ചോക്ക് ബോർഡ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളപ്പോൾ നമ്മുടെ 9-ാം ക്ലാസ്സുകാരുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ലാസ്റ്റ് എക്സർസൈസിലെത്തി. അതുപോലെ നമ്മളുടെ ലാസ്റ്റത്തെ ഈ ഒരു ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലാസ്റ്റ് എക്സർസൈസിലെ അവസാന 3 ക്വസ്റ്റ്യൻസ് ആണ്. ആ 3 ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളിനി 5th ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. യു മീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗത്തിൽ തുടങ്ങി ഓരോ സെക്കൻഡിലും എ മീറ്റർ പെർ സെക്കൻഡ് എന്ന നിരക്കിൽ വേഗം കൂടി നേർവരയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു ഇങ്ങനെ ടി സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം യു പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ്. ഒരു വസ്തു 2 സെക്കൻഡിൽ 10 മീറ്ററും 4 സെക്കൻഡിൽ 28 മീറ്ററും സഞ്ചരിക്കുന്നു. യാത്രയുടെ തുടക്കത്തിൽ വേഗം എന്തായിരുന്നു? ഓരോ സെക്കൻഡിലും വേഗം കൂടുന്നതിൻ്റെ നിരക്കെന്താണ്? ഇംഗ്ലീഷ് മീഡിയംകാർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണെന്നുള്ളതേ ഉള്ളൂ. എക്സ്പ്ലനേഷൻ ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും തരുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതണ്ടേ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എവിടെയോ കണ്ട പോലെ തോന്നില്ലേ? ഇത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ തുടക്കത്തിൽ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതി തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു യു എന്താണ്, എ എന്താണ്, ടി എന്താണെന്നൊക്കെ. യു എന്ന് പറയുന്നത് ഇനിഷ്യൽ സ്പീഡാണ്, എ എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്, ടി എന്ന് പറയുന്നത് ടൈമാണ്. ഇനിഷ്യൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു എപ്പോഴാണോ മൂവ് ചെയ്യുന്നത് അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന സ്പീഡ്. ഓക്കെ, ഇനി ആക്സിലറേഷൻ എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി, അല്ലെങ്കിൽ സ്പീഡ് ഓരോ സെക്കൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത് എത്ര വെച്ചിട്ടാണ് എന്നുള്ളതാണ് എന്ത് ആക്സിലറേഷൻ. ടി എന്ന് പറഞ്ഞാൽ ടൈം, ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നമുക്കൊരു ഫോർമുല തന്നിട്ടുണ്ട്, നമുക്കത് ആദ്യം എഴുതി വെക്കാം. യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ. ഓക്കെ, ഇനി ഇതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? ഒരു വസ്തു സെക്കൻഡ് 2-ാമത്തെ പാർട്ടാണേ. ഒരു വസ്തു 2 സെക്കൻഡിൽ 10 മീറ്റർ പോയി എന്നാണ് പറഞ്ഞേക്കുന്നത്. 2 സെക്കൻഡിൽ 10 മീറ്റർ സഞ്ചരിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. അതെങ്ങനെ നമുക്ക് എഴുതി വെക്കാൻ പറ്റും? ദ ഡിസ്റ്റൻസ് ട്രാവൽഡ്, ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ 2 സെക്കൻഡ്സ്. എങ്ങനെ കണ്ടുപിടിക്കാം മക്കളെ? ഇതാണ് നമ്മളുടെ ഫോർമുല. അപ്പോൾ യു എത്രയാണെന്ന് നമുക്കറിയത്തില്ല, ടൈമാണ് 2 അല്ലേ. അപ്പോൾ ഇൻ ടു 2 പ്ലസ് ഹാഫ് എ നമുക്കറിയത്തില്ല, ടൈം എന്ന് പറയുന്നത് 2 ആണെന്ന് നമുക്കറിയാം. 2 സ്ക്വയർ അതായത് 4 അല്ലേ. ഇതിനകത്തുനിന്ന് ഈ 2 ഈ 4 കൂടെ ക്യാൻസൽ ചെയ്തിട്ട് ഇത് 2 ആകും അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2 ഇൻറ്റു യു അതായത് 2u പ്ലസ് 2a എന്ന് കിട്ടി. 2u പ്ലസ് 2a എന്ന് കിട്ടി അല്ലേ. അപ്പോൾ ഇതാണ് 2 സെക്കൻഡ്സിൽ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ്. അതെന്ന് പറയുന്നത് 10 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കിക്കേ. ഒരു വസ്തു 2 സെക്കൻഡിൽ 10 മീറ്റർ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ 2 സെക്കൻഡ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ 2u പ്ലസ് 2a എന്ന് പറയുന്നത് 10 ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ. അടുത്തതിനകത്ത് എന്താ? 4 സെക്കൻഡിൽ 28 മീറ്റർ. അപ്പോൾ 4 സെക്കൻഡിൻ്റെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണ്ടേ. ദ ഡിസ്റ്റൻസ് കവേർഡ് ഇൻ 4 സെക്കൻഡ്സ് എത്രയാ? യു ടി, യു ഇൻറ്റു ടി. അപ്പോൾ യു ഇൻറ്റു ടി എന്ന് പറയുന്നത് 4 പ്ലസ് ഹാഫ് എ ഇൻറ്റു ടി സ്ക്വയർ അതായത് 4 സ്ക്വയർ 16. ഇത് ഇതുകൂടെ ക്യാൻസൽ ആയിട്ട് ഇത് 8 ആവും അല്ലേ. അപ്പോൾ ഇതെന്ത് വരും? 4u പ്ലസ് 8a എന്ന് വരും. ഇതാണ് എത്രയാണ് തന്നിരിക്കുന്നത്? 28 മീറ്റർ എന്ന് തന്നേക്കുന്നത്. അപ്പോൾ 4u പ്ലസ് 8a എന്ന് പറയുന്നത് 28 മീറ്ററും ആണ്. ഇത് നമ്മുടെ 2-ാമത്തെ ഇക്വേഷൻ. ഇനി നമുക്കറിയാം എങ്ങനെയാണ് കണ്ടുപിടിക്കണ്ടേ. ജസ്റ്റ് ഇത് ഒന്ന് സോൾവ് ചെയ്തെടുക്കണം. അപ്പം ഇവിടെ ഇത് 2 നമ്മളുടെ എക്സും വൈയും എഴുതുമ്പോൾ ഇത് 2 ആണ്, ഇത് 4 8 ആണ്. ഏത് മെത്തേഡായിരിക്കും? ആ സെക്കൻഡ് മെത്തേഡ് അല്ലേ. ഇതിനെ ഇൻറ്റു 2 ചെയ്താൽ ഇതെന്തായിട്ട് മാറും? 4 ആയി മാറത്തില്ലേ. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷനെ ഇൻറ്റു 2 ചെയ്യണം എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷനെ മൊത്തത്തിൽ ഇൻറ്റു 2 ചെയ്യുമ്പോൾ 4u പ്ലസ് 4a ഈക്വൽ ടു 20 എന്ന് വരും. അപ്പോൾ ഇത് ഇക്വേഷൻ നമ്പർ 3 ആയി. അപ്പോൾ നമുക്ക് നോക്കിയേ, ഇത് രണ്ടുമാണ് നമുക്ക് ഉള്ള ഇക്വേഷൻ സോൾവ് ചെയ്യാനായിട്ട്. മൈനസ് ചെയ്യാം, 28 മൈനസ് 20 എന്ന് പറഞ്ഞാൽ 8, 8a മൈനസ് 4a എന്ന് പറഞ്ഞാൽ 4a. ഇത് 0 ആയിട്ട് പോകും. അപ്പോൾ 4a ഈക്വൽ ടു 8 എന്ന് കിട്ടും. അതായത് a ഈക്വൽ ടു 8/4 അല്ലെങ്കിൽ 2 മീറ്റർ പെർ സെക്കൻഡ്. എന്താ മക്കളെ നമുക്ക് കിട്ടിയേ? നമുക്ക് എയുടെ വാല്യൂ ആണ് കിട്ടിയേ. എ എന്ന് വെച്ചാൽ എന്താ? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി, അതായത് ഇവിടെ ചോദിച്ചിരിക്കുന്ന ഓരോ സെക്കൻഡിലും വേഗം കൂടുന്നതിൻ്റെ നിരക്ക് എന്താണ്. ആ സെക്കൻഡ് പാർട്ടിൻ്റെ ആൻസറാണ് ഇത്.
ഇനി ഫസ്റ്റ് പാർട്ടിൽ എന്താ ചോദിച്ചേക്കുന്നത്? യാത്രയുടെ തുടക്കത്തിലെ വേഗം എത്തായിരുന്നു, അതായത് ഇനിഷ്യൽ സ്പീഡ് എന്തായിരുന്നു എന്നാണ് എന്നും കൂടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് ലാസ്റ്റത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. ഇനി ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ സ്പീഡ് നമ്മൾ കണ്ടുപിടിക്കണം. ഇനിഷ്യൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ യു കണ്ടുപിടിക്കണം. എങ്ങനെ യു കണ്ടുപിടിക്കും? എയുടെ വാല്യൂ കിട്ടിയല്ലോ. എങ്ങനെ കണ്ടുപിടിക്കും? ഏതെങ്കിലും ഒരു ഇക്വേഷനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് ആദ്യത്തെ ഇക്വേഷൻ ഇട്ട് കൊടുക്കാം, 2u + 2, എയുടെ വാല്യൂ 2 ആണ്. അപ്പോൾ 2 × 2 = 10. 2u + 2 × 2 = 4 ആണ്, = 10. അപ്പോൾ 2u = 10 - 4 = 6 എന്ന് വരും. ദാറ്റ് ഇംപ്ലൈസ് 2u 6 ആണെങ്കിൽ യു എന്ന് പറയുന്നത് 6/2, ദാറ്റ് ഈസ് = 3. അപ്പം ഇനിഷ്യൽ സ്പീഡ് എത്രയായിരുന്നു? 3 m/s. കിട്ടിയോ? ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയത് ഈ സെയിം മെത്തേഡിലാണ് നമ്മൾ തുടക്കത്തിൽ ഒരു പ്രോബ്ലം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി സ്പീഡിൽ പോയേ. മക്കൾക്ക് മനസ്സിലായോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് അടിച്ച് കേൾക്കണം. എന്നിട്ടും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു രണ്ടക്ക സംഖ്യ എന്ന് കേൾക്കുമ്പോൾ, 2-digit നമ്പർ എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ എന്ത് ഓർക്കണം എന്നാണ് മിസ് പറഞ്ഞേ? 10x + y, നമ്മളുടെ ആൾജിബ്രാക്ക് ഫോം ഓർക്കണം കേട്ടോ. അപ്പം ഇത് 10th place, ഇത് 1st place. അപ്പം രണ്ടക്ക സംഖ്യനെ കുറിച്ചാണ്, 2-digit നമ്പറിനെ കുറിച്ചാണ് പറയുന്നത്. അതിലെ അക്കങ്ങളുടെ തുകയുടെ 6 മടങ്ങാണ്. അതായത് ഒരു രണ്ടക്ക സംഖ്യ എന്ന് പറയുന്നത്, 10x + y എന്ന് പറയുന്നത് എന്താണ്? ഇവയുടെ അക്കങ്ങളുടെ തുക, അതായത് x ഉം y ഉം ആണ് ഇതിനകത്തെ അക്കങ്ങൾ അല്ലെങ്കിൽ ഡിജിറ്റ്സ്. അതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ 6+y ആണ്, തുകയുടെ 6 മടങ്ങാണ്. അപ്പോൾ 6 × x + y ആണ്. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എക്സ് ആണ് ഒരു ഡിജിറ്റ്, വൈ ആണ് അടുത്ത ഡിജിറ്റ് എന്ന് നമ്മൾ ആദ്യം മനസ്സിൽ വിചാരിക്കണം. എക്സ് എന്ന് പറയുന്നത് 10th place നമ്പർ, വൈ എന്ന് പറയുന്നത് 1st place ഡിജിറ്റ്. ഓക്കെ, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എക്സ് എന്താ വൈ എന്താണെന്നാണ്. ഇനി ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് ഒരു രണ്ടക്ക സംഖ്യ എന്ന് പറയുന്നത് ആ ഒരു പോർഷനിലാണ് നമുക്ക് ഇതിനെ ആവശ്യമുള്ളത്. 10x + y എന്ന് പറയുന്നത് അവയുടെ ഡിജിറ്റ്സിൻ്റെ സമ്, അതായത് 6+y സിക്സ് മടങ്ങാണ്, 6 മടങ്ങാണ്. ഓക്കെ, 6 times ആണ്. അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന രണ്ടക്ക സംഖ്യ അക്കങ്ങളുടെ തുകയുടെ 4 മടങ്ങിനേക്കാൾ 9 കൂടുതലാണ്. ഇച്ചിരി ലെങ്തി സെൻറ്റൻസ് ആണ്, നമുക്ക് പതിയെ ശ്രമിച്ചു നോക്കാം. അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ, അപ്പം നമുക്ക് എന്ത് കിട്ടും? അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ നമുക്ക് 10y + x എന്ന് കിട്ടും. മാറ്റിയാൽ എന്ത് സംഭവിക്കും? കിട്ടുന്ന രണ്ടക്ക സംഖ്യ അക്കങ്ങളുടെ തുകയുടെ, അക്കങ്ങളുടെ തുകയുടെ, അതായത് അതിൻ്റെ സമ്മിൻ്റെ 4 മടങ്ങിനേക്കാൾ 9 കൂടുതലാണ്. ഓക്കെ, എന്താ പറഞ്ഞേക്കുന്നത് നോക്കിയേ. 4 times the sum of the digits + 9. ഓക്കെ അല്ലേ? അതായത് ഇവരെ ഇൻ്റർചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന 2-digit എന്ന് പറയുന്നത് ഈ 2-digit നമ്പേഴ്സിൻ്റെ സമ്മിൻ്റെ, അല്ല സോറി, ഈ 2-digit നമ്പറിലുള്ള ഡിജിറ്റ്സിൻ്റെ സമ്മിൻ്റെ 4 times 4 times 9 കൂട്ടുന്നതാണ്. ഓക്കെ, ഓരോന്ന് സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണേ. അപ്പം നമുക്കിവിടെ എന്ത് കിട്ടി മക്കളെ? ഇവിടെ നമുക്കൊരു ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് നമുക്കിതൊന്ന് സിംപ്ലിഫൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തത് 10x + y = 6 × x + y. ഇതിനെ നമുക്ക് അകത്തേക്ക് കയറ്റി മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇത് 6x + 6y എന്നാകും. അപ്പോൾ 10x + y = 6x + 6y എന്നാകും. ഇനി എക്സിൻ്റെ എക്സുകളെ എല്ലാം കൂടെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ 10x ഉണ്ട്, ഈ 6x ഇപ്പുറത്തേക്ക് വരുമ്പോൾ -6x, ഇവിടെ 6y ഉണ്ട്, ഈ y ഇപ്പുറത്തേക്ക് വരുമ്പോൾ -y. 10x + 6x എന്ന് പറഞ്ഞാൽ 4x ആണ്, = ഇത് 5y ആകും. അപ്പോൾ 4x = 5y എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇക്വേഷൻ എഴുതാമെന്നറിയോ? 4x ഈ 5y ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ -5y = 0. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ. കിട്ടിയേ? ഇനി രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കാം. രണ്ടാമത്തെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ നമുക്കുള്ളത് 10y + x = 4 × x + y + 9 എന്ന അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് 4x + 4y + 9 അല്ലേ? ഇതിങ്ങനെയല്ലേ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? 4x + 4y + 9. ഇനി എക്സുകളെ എല്ലാം ഒരു സൈഡിലാക്കുക, വൈകളെ എല്ലാം ഒരു സൈഡിലാക്കുക. ഇവിടെ ഓൾറെഡി 10y ഉണ്ട്, അതുകൊണ്ട് ഈ വൈനെ നമുക്ക് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം.
അപ്പം മൈനസ് ഫോർ വൈ, ഇവിടെ ഒരു ഫോർ എക്സ് കിടപ്പുണ്ട്. ഈ എക്സിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് എക്സ്, ഇവിടെ ഒരു പ്ലസ് നയനും കൂടെ കിടപ്പുണ്ട്. അവിടെ കിടക്കട്ടെ, നോക്കാം. ടെൻ മൈനസ് ഫോർ എന്ന് പറയുന്നത് സിക്സ്, സിക്സ് വൈ ഈക്വൽ ടു ഫോർ എക്സ് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് പ്ലസ് നയൻ എന്ന് വരും. ഇതിനകത്ത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇതിനകത്ത് നിന്ന് സിക്സ് വൈ മൈനസ് ത്രീ എക്സ് ഈക്വൽ ടു നയൻ എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇതെല്ലാം ത്രീയുടെ മൾട്ടിപ്പിൾസ് ആണ്. അപ്പം നമുക്ക് ത്രീ വെച്ചിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. അപ്പം എന്ത് വരും മക്കളെ? ടു വൈ മൈനസ് എക്സ് ഈക്വൽ ടു ത്രീ എന്ന് കിട്ടും. ഓക്കെ, ഡിവൈഡ് ചെയ്തപ്പോൾ. ഇനി നമുക്കതിനെ ഒന്ന് തിരിച്ചെഴുതിയാലോ. തിരിച്ചെഴുതുമ്പോൾ എന്ത് കിട്ടും? തിരിച്ചെഴുതുമ്പം എക്സ് മൈനസ് ടു വൈ ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് കിട്ടും. ഓക്കെ, ഒന്ന് മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് കേട്ടോ ത്രൂ ഔട്ട്. അപ്പോൾ നമുക്ക് എക്സ് മൈനസ് ടു വൈ ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്, അതിനെ ഒന്ന് സോൾവ് ചെയ്തെടുക്കണം അല്ലേ. എങ്ങനെ സോൾവ് ചെയ്യും? ആദ്യത്തേത് ഫോർ എക്സ് മൈനസ് ഫൈവ് വൈ ഈക്വൽ ടു സീറോയും അടുത്തത് എക്സ് മൈനസ് ടു വൈ ഈക്വൽ ടു മൈനസ് ത്രീയും ആണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴേ നമുക്കറിയാം എക്സ് വൈ, ഇവിടെ ഫോറ്, ഇവിടെ ഫൈവ്, ഇവിടെ വണ്ണ്, ഇവിടെ മൈനസ് ടു ആണ്. ഇതിനെ ഫോറാക്കാൻ എന്ത് ചെയ്താൽ മതി? ത്രൂ ഔട്ട് ഫോറും കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ഇക്വേഷനെ ഒന്ന് ത്രൂ ഔട്ട് ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇതാ നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. എന്ത് കിട്ടും? ഫോർ എക്സ് മൈനസ് ടു ഇൻറ്റു ഫോർ എയ്റ്റ് വൈ ഈക്വൽ ടു മൈനസ് ട്വൽവ് എന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കുള്ള ഇക്വേഷൻ, അപ്പോൾ നമുക്ക് ഇതാകും നമ്മളുടെ ഇക്വേഷൻ. ഇവരെ രണ്ടുപേരും കൂടെ സോൾവ് ചെയ്യണം. ഫോർ എക്സ് മൈനസ് ഫൈവ് വൈ ഈക്വൽ ടു സീറോയും ഫോർ എക്സ് മൈനസ് എയ്റ്റ് വൈ ഈക്വൽ ടു മൈനസ് ട്വൽവും. മൈനസ് ചെയ്യുമ്പോൾ സീറോ മൈനസ് മൈനസ് ട്വൽവ്, അപ്പോൾ സീറോ പ്ലസ് ട്വൽവ് എന്നാകും, അതായത് ട്വൽവ് ഈക്വൽ ടു, ഇവിടെ നോക്കിക്കേ, മൈനസ് ഫൈവ് മൈനസ് മൈനസ് എയ്റ്റ്, മൈനസ് ഫൈവ് മൈനസ് മൈനസ് എയ്റ്റ്. അപ്പോൾ മൈനസ് ഫൈവ് പ്ലസ് എയ്റ്റ് എന്ന് വരും, വലുതിൻ്റെ സൈൻ ഇട്ടിട്ട് മൈനസ് ചെയ്യാം, അപ്പം പ്ലസ് ത്രീ എന്ന് വരും. അപ്പോൾ ത്രീ വൈ ഈക്വൽ ടു ട്വൽവ് എന്നാണ് വരിക. അതിനകത്തു നിന്ന് വൈ ഈക്വൽ ടു ട്വൽവ് ബൈ ത്രീ, ദാറ്റ് ഈസ് ഈക്വൽ ടു ഫോർ എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് വൈയുടെ വാല്യൂ ഫോർ എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈയുടെ വാല്യൂ ഫോർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം അല്ലേ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷനകത്ത് നിന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഈ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം കേട്ടോ, ഇവിടെ ഉള്ള ഏതെങ്കിലും ഒരു ഇക്വേഷനകത്ത്. അപ്പോൾ വൈയുടെ വാല്യൂ നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഫോർ എക്സ് മൈനസ് ഫൈവ് ഇൻറ്റു വൈയുടെ വാല്യൂ ഫോർ ആണ്, ഫൈവ് ഇൻറ്റു ഫോർ ഈക്വൽ ടു സീറോ. അപ്പോൾ ഫോർ എക്സ് മൈനസ് ട്വൻറ്റി ഈക്വൽ ടു സീറോ. അതിനകത്ത് നമുക്ക് ഫോർ എക്സ് എന്ന് പറയുന്നത് ട്വൻറ്റി ആണെന്ന് കിട്ടും. അതിനകത്ത് നിന്ന് എക്സ് എന്ന് പറയുന്നത് ട്വൻറ്റി ബൈ ഫോർ ഈസ് ഈക്വൽ ടു ഫൈവ് എന്ന് കിട്ടും. കണ്ടോ, കിട്ടിയില്ലേ? ഇനി നമ്മൾ പറഞ്ഞിരുന്നു എക്സ് എന്ന് പറഞ്ഞാൽ ടെൻസ് പ്ലേസിലെ നമ്പർ. അപ്പോൾ ടെൻസ് പ്ലേസിൽ ഫൈവ് ആണ്, ആൻഡ് വൈ എന്ന് പറഞ്ഞാൽ വൺസ് പ്ലേസിലെ നമ്പർ, വൺസ് പ്ലേസിൽ ഫോർ ആണ്. അപ്പം നമ്മുടെ ആൻസർ എത്രയാ? ഫിഫ്റ്റി ഫോർ. ഈ നമ്പർ ഏതാ? ഫിഫ്റ്റി ഫോർ. സോ ദ റിക്വയർഡ് ടു ഡിജിറ്റ് നമ്പർ ഈസ് ഫിഫ്റ്റി ഫോർ. കിട്ടിയില്ലേ? ഈസി അല്ലായിരുന്നോ? ഇനി നമുക്ക് നമ്മളുടെ ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകട്ടോ. ഇതാണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ട് സംഖ്യകളുണ്ട്. അതിൽ ആദ്യത്തെ സംഖ്യയോട് പതിനൊന്ന് കൂട്ടിയപ്പോൾ രണ്ടാമത്തതിൻ്റെ രണ്ട് മടങ്ങും, രണ്ടാമത്തതിനോട് ഇരുപത് കൂട്ടിയപ്പോൾ ഒന്നാമത്തതിൻ്റെ രണ്ട് മടങ്ങും കിട്ടി. സംഖ്യകൾ ഏതൊക്കെയാണ്? കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാം, പക്ഷേ ഈസിയാണേ. നമുക്ക് ടു നമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ലെറ്റ് ദ നമ്പേഴ്സ് ബി, ഏതൊക്കെ എടുക്കുക? എക്സും വൈയും ആയിട്ട് എടുക്കാം അല്ലേ. ബി എക്സ് ആൻഡ് വൈ. ഇനി എന്താ പറഞ്ഞേക്കുന്നത് നോക്കിക്കേ. ആദ്യത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എക്സ് ആണ്. എക്സിനോട് പതിനൊന്ന് കൂട്ടിയപ്പോൾ, ലെവൻ ആഡ് ചെയ്തപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? രണ്ടാമത്തതിൻ്റെ രണ്ട് മടങ്ങ്. രണ്ടാമത്തത് വയ്യാ, അതിൻ്റെ രണ്ട് മടങ്ങ് കിട്ടി. ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി രണ്ടാമത്തതിനോട് വയ്യോട് ഇരുപത് കൂട്ടിയപ്പോൾ, ട്വൻറ്റി ആഡ് ചെയ്തപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? ഒന്നാമത്തതിൻ്റെ രണ്ട് മടങ്ങ്, അതായത് ഒന്നാമത്തതിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ ടു എക്സും കിട്ടി. അങ്ങനെയാണേ സംഖ്യകൾ ഏതൊക്കെയാണ്. അപ്പം നമ്മളുടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കേ, നമ്മളുടെ എക്സും വൈയും നമുക്ക് ഇതിനകത്തുനിന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഇതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്
ഇതിനകത്ത് നമുക്ക് എക്സിൻ്റെ വാല്യൂ അങ്ങോട്ട് കണ്ടുപിടിക്കാം. എക്സ് എത്രയാണ് ഇതിനകത്ത്? 2y. ഈ 11 ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് 11. ഓക്കെ, 2y മൈനസ് 11. ഈ എക്സിൻ്റെ വാല്യൂ നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വൈയുടെ വാല്യൂ കിട്ടും. നോക്കാം, ദാറ്റ് ഈസ് ഇംപ്ലൈസ് വൈ പ്ലസ് 20 ഈക്വൽ ടു 2 ഇൻറ്റു എക്സിൻ്റെ വാല്യൂ 2y മൈനസ് 11 നമ്മൾ എടുത്തിട്ടുണ്ട്. ദാറ്റ് ഈസ് ഈക്വൽ ടു ഇതകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 ഇൻറ്റു 2y 4y മൈനസ് 2 ഇൻറ്റു 11 22. ഓക്കെ, അപ്പോൾ ഈ സൈഡിൽ വൈ പ്ലസ് 20, ഇവിടെ 4y മൈനസ് 22 എന്നും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്പേഴ്സിനെ എല്ലാ ഒരു സൈഡിലും വേരിയബിൾസിനെ എല്ലാ ഒരു സൈഡിലും ആക്കണം അല്ലേ. അപ്പോൾ ഇവിടെ 20 കിടപ്പുണ്ട്, അപ്പോൾ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ 20, ഇത് മൈനസ് 22 ആണ്, ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് 22 ഈക്വൽ ടു ഇവിടെ 4y കിടപ്പുണ്ട്, ഈ y ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് y ആകും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും നോക്കിയേ, 3y. 4y മൈനസ് y 3y. 20 പ്ലസ് 22 42. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയേക്കണേ, 3y ഈക്വൽ ടു 42 എന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ y എത്രയാ, 42 ഡിവൈഡഡ് ബൈ 3 14 എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് വൈയുടെ വാല്യൂ 14 എന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വാല്യൂ കാണാനായിട്ട് ഇതിനകത്തൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. 2 ഇൻറ്റു വൈയുടെ വാല്യൂ 14 മൈനസ് 11 എത്ര കിട്ടും മക്കളെ, 28 മൈനസ് 11 ദാറ്റ് ഈസ് ഈക്വൽ ടു 17. നമ്പേഴ്സ് ഏതൊക്കെയാ, 17 14 ആണ് നമുക്ക് ആൻസറായിട്ട് കിട്ടുന്നത്. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ചിലപ്പം ഒരു ഡൗട്ട് തോന്നാം, ഇത്രയും നേരം നമ്മൾ മറ്റേ സബ്ട്രാക്ഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ട് മിസ് എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു മെത്തേഡിലേക്ക് പോയെന്നൊരു സംശയം തോന്നാം. അങ്ങനെ ചെയ്താലും ഇപ്പം നമ്മൾ ഇക്വേഷൻ സോൾവ് ചെയ്ത് അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്ത് ചെയ്താലും നമുക്ക് കിട്ടാൻ പോകുന്ന ആൻസർ സെയിം ആയിരിക്കും. എങ്ങനെ ചെയ്താലും നമുക്ക് സെയിം ആൻസറേ കിട്ടത്തുള്ളൂ. ഇനി അവിടെ നിങ്ങൾ ഇക്വേഷൻ ആക്കി എടുക്കാൻ നോക്കിയാൽ നിങ്ങൾ എന്നാ ചെയ്യണം, ഈ വൈനെ 2y ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത് മൈനസ് 11 ആയിട്ട് മാറും. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഇക്വേഷൻ ഫസ്റ്റ് എന്താ പറയുക, ഫസ്റ്റ് ഇക്വേഷൻ ഇങ്ങനെയായിട്ട് മാറും, എക്സ് മൈനസ് 2y ഈക്വൽ ടു മൈനസ് 11 എന്നാകും. ഇത് ഫസ്റ്റ് ഇക്വേഷൻ ഇങ്ങനെയാകും. ഇതോ വൈ മൈനസ് 2x ഈക്വൽ ടു മൈനസ് 20 എന്നും വരും. പിന്നെ ഇത് സോൾവ് ചെയ്യണം. ഇത് ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്ത് നോക്കിക്കേ എന്ത് വരും എന്ന്. ഇവിടെ എക്സ് മൈനസ് 2y ഈക്വൽ ടു മൈനസ് 11, ഇവിടുത്തെ എക്സിൻ്റെ ടേം മൈനസ് 2x ആണ്. മൈനസ് 2x പ്ലസ് y ഈക്വൽ ടു മൈനസ് 20 ആണ്. ഇനി ഇതിനെ നമുക്ക് മൈനസ് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്തായിട്ട് വരും, മൈനസ് 2x, ഇവിടെ മൈനസ് 2 ഇൻറ്റു മൈനസ് 2 പ്ലസ് 4y ഈക്വൽ ടു മൈനസ് 22 എന്ന് വരും. അപ്പോൾ ഇത് രണ്ടും ആകും ഇക്വേഷൻ. ഒന്ന് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് വരും നോക്കിയേ, മൈനസ് 2x പ്ലസ് 4y ഈക്വൽ ടു മൈനസ് 22 മൈനസ് മൈനസ് 2x പ്ലസ് y ഈക്വൽ ടു മൈനസ് 20. അപ്പോൾ 22 പ്ലസ് 20 എന്ന് വരും, അപ്പോൾ 42 വരും. ഓക്കെ, 42 4y മൈനസ് y, അപ്പോൾ 3y ഈക്വൽ ടു 42 എന്ന് വരും. കണ്ടോ, ഇവിടുന്ന് പിന്നെ സെയിം ആൻസറാണ് കിട്ടുന്നത്. അപ്പം ഇതൊരു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഇവിടെ നിന്ന് നോക്കുമ്പം എക്സും വൈയും തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് നിന്ന് എക്സ് കണ്ടുപിടിച്ചിട്ട് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ് എളുപ്പം. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്തത്. ഓക്കെ, അപ്പം ഇതോടുകൂടി നമ്മൾ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എല്ലാ പോർഷനും, ഈ ഒരു ചാപ്റ്ററിലെ എല്ലാ പോർഷനും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. മലയാളം ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിച്ചിട്ടാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷുകാരുടെ എന്താ സ്റ്റെപ്സാണ്, ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ സ്റ്റെപ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ രണ്ട് മീഡിയംകാർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് മിസ് ക്ലാസ് എടുക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. മക്കൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കാം കേട്ടോ. ഞങ്ങൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്, പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഫോളോ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു പോയിൻ്റ് പോലും മിസ്സാക്കാതെ, ഒരു മാർക്ക് പോലും മിസ്സാക്കാതെ ഫുൾ മാർക്ക് നിങ്ങൾ മേടിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അക്കാദമിക് ഇയർ നേരുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി വീഡിയോസ്, ബാക്കി ചാപ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി ചാപ്റ്റേഴ്സൊക്കെ കിട്ടുമ്പോൾ തന്നെ, ഇടുമ്പോൾ തന്നെ കിട്ടാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കണം കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.